ഹായ് എല്ലാവർക്കും നമസ്കാരം. സാധാരണ എല്ലാവരും വീട്ടിൽ നാം ചെല്ലുമ്പോൾ അവരുടെ ഗേറ്റിന് മുമ്പിൽ നായ ഉണ്ടെന്നുള്ള ബോർഡാണ് നമ്മൾ കാണാറ്. എന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ബോർഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്റ്റോറിയാണിത്. പാലക്കാട് ജില്ലയിലെ വാണിയംകുളം ഭാഗത്ത് അരുണാർച്ചന എന്ന വീട്ടിലെ ഗേറ്റിൻ്റെയും അതേപോലെ തന്നെ മതിലുകളുടെയും മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡുകളാണിത്. മതിൽ തുടരുത്, കോഴി കൊത്തും, കോഴിയുണ്ട്, സൂക്ഷിക്കുക എന്നീ തരത്തിലുള്ള ബോർഡുകളാണിത്. വീട്ടിൽ ഉള്ള ആളുകളെ അല്ലാണ്ട് വേറെ ആളെയും പ്രവേശിപ്പിക്കാത്ത ഒരു കോഴിയുടെ കഥയാണിത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലൊരു കോഴി ഉണ്ടായിരുന്നു. ആ കോഴി ഇതേപോലെ ഒരാൾ വന്നിട്ട് ഗേറ്റിൽ തൊട്ടപ്പം ചാടി കൊത്തി, ആളുടെ തലയ്ക്ക് ചാടി കൊത്തി എന്നാണ് പറയുന്നത്. പിന്നീട് ആര് വന്നാലും പരിചയമില്ലാത്ത ആര് വന്നു കഴിഞ്ഞാലും കോഴി ഇതേപോലെ തന്നെ കാലിലോ അല്ലാന്നുണ്ടെങ്കിൽ തലയ്ക്കോ കൊത്തുകയാണ് ചെയ്യാറ്. ഒരു സംഭവം വ്യത്യസ്തമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി എപ്പോഴും മതിലിൻ്റെ മേലെ ആയിരിക്കും, ഒരു കാവൽക്കാരനെ പോലെയാണ്. സാധാരണ ഒരു നായയുടെ എല്ലാ പണിയാണ് കോഴി എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഗേറ്റ് പോയിട്ട് അറിയാണ്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴി എവിടെയാണെങ്കിലും വന്നിട്ട് നമ്മളെ കൊത്തും. ആ കൊത്തി കഴിഞ്ഞാൽ നല്ല മുറിയാവും. എനിക്കിത് വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് കാലിലൊരെണ്ണം കിട്ടി. എങ്കിൽ കൂടി ഇവർ പറയണത് ഏകദേശം ഇപ്പോൾ കോഴിക്ക് ഒരു 1.5 ആ റേഞ്ച് വയസ്സായി എന്നാണ് പറയണത്. കോഴി ഇപ്പോൾ ഇതുപോലെ വീട് കാവൽ തുടങ്ങിയിട്ട് ഏകദേശം 8 മാസത്തോളം ആയി എന്നാണ് പറയണത്. അത് വീട്ടിൽ വേറെയും കോഴികളുണ്ട്, പക്ഷേ ഈ കോഴിയാണ് മെയിനായിട്ട് ചുറ്റും നടന്ന് നിരീക്ഷിക്കുക. അതേപോലെ തന്നെ വീടിൻ്റെ എന്താ പറയുക, മതിലിൻ്റെ സൈഡിലൂടെ ആരെങ്കിലും പോകുമ്പോൾ മതിലിലൂടെ നടക്കുക. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കോഴിയാണിത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ രാത്രിയും ഇതേപോലെ തന്നെ ഇതിനെ വിടാറുണ്ട് ചില ദിവസങ്ങളിൽ. പക്ഷേ അവർക്ക് ഇനി വല്ലതും വന്ന് കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടി കടിച്ചാലോ വിചാരിച്ചിട്ട് അവർ മാക്സിമം അതിനെ രാത്രി വിടില്ല. പകലെപ്പോഴും ഈ കോഴി ഇതേപോലെ തന്നെ ഈ കോമ്പൗണ്ടിൽ എപ്പോഴും ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. എന്തായാലും രസകരമായൊരു കാഴ്ചകളാണിത്. ഞാൻ ഒരു വാർത്ത എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ട ഒരു കാഴ്ചയിൽ അതിൻ്റെ മേലെ സംസാരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളൊരു സംഭവമാണിത്. എന്തായാലും കേട്ടപ്പോഴും കണ്ടപ്പോഴും രസം തോന്നി. അപ്പോൾ കൊണ്ട് മുഴുവൻ വീഡിയോസും എടുത്തു എന്ന് മാത്രം. എന്തായാലും ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം.